എല്ലാവർക്കും ഹലോ ടെക് ടോക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ജനറേഷൻസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ടോപ്പിക്ക് മെയിൻലി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, അതുപോലെ തന്നെ ഡിഗ്രി തലത്തിലുള്ള കുട്ടികൾക്കും, അതുപോലെ തന്നെ BCA, PGDCA എന്നീ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഏറെ ഗുണപ്രദമാണ്. കമ്പ്യൂട്ടർ ജനറേഷൻസ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് 1940 തുടങ്ങുന്നത്. ആകെ 5 ജനറേഷനുകളാണ് ഉള്ളത്. അത് 1940 മുതൽ ഇന്ന് വരെ ടിൽ ഡേറ്റ് വരെയാണ് കമ്പ്യൂട്ടർ ജനറേഷൻ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് 1940 മുതൽ 55 വരെയാണ് ഉള്ളത്. ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകൾ എന്ന് പറയുന്നത് വളരെ വലുതും, അതായത് വലിപ്പം കൂടുതലും, അതായത് ഏകദേശം 2 അല്ലെങ്കിൽ 3 നില കെട്ടിടത്തിൻ്റെ അത്രയും വലിപ്പമായിരിക്കും അതിനുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പീഡ് അതിന് കുറവായിരിക്കും, വളരെ പതുക്കെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് വാക്യൂം ട്യൂബ്സാണ് അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ആക്യുറസി അതിന് വളരെ കുറവായിരുന്നു. പഞ്ച് കാർഡ്സ് ആയിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇത് കൊമേഴ്ഷ്യലി, ഒരു കാരണം വെച്ചാൽ കൊമേഴ്ഷ്യലി യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉൾപ്പെടുന്ന കമ്പ്യൂട്ടറുകളാണ് ENIAC എന്നറിയപ്പെടുന്ന ഇലക്ട്രോണിക് ന്യൂമറിക്കൽ ഇൻ്റർഗ്രേറ്റഡ് ആൻഡ് കമ്പ്യൂട്ടർ, പിന്നെ EDVAC, അതുപോലെ തന്നെ IBM UNIVAC. UNIVAC രൂപകൽപ്പന ചെയ്തത് US-കാരായ J. Vasper Eckhart-ഉം ജോ മിച്ചലിയും ആണ്. ഇനി അടുത്തത് സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സാണ്. സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിൻ്റെ പ്രത്യേകത എന്തെന്ന് പറയുന്നത്, സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സ് ഉപയോഗിച്ചിരുന്നത് ട്രാൻസിസ്റ്റേഴ്സ് ആയിരുന്നു. അതുപോലെ തന്നെ ഹയർ ലെവൽ ലാംഗ്വേജ് ഉപയോഗിച്ചിരുന്നു. എടുത്തു പറയേണ്ട വേറൊരു പ്രത്യേകത എന്തെന്ന് പറയുന്നത്, പ്രീവിയസ് ജനറേഷനെ കാട്ടി വലിപ്പം കുറയുകയും സ്പീഡും എഫിഷ്യൻസിയും കൂടുകയും ചെയ്യും. സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിന് ഉദാഹരണമാണ് IBM 1620, 1401. തേർഡ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സ്, ഇതിൻ്റെ പീരീഡ് എന്നു പറയുന്നത് 1966 മുതൽ 1975 വരെയാണ്. ഈ കമ്പ്യൂട്ടറിൽ പ്രധാനമായ IC ചിപ്പാണ് ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല ഈ കമ്പ്യൂട്ടറുകൾ കൊമേഴ്ഷ്യലി ആപ്ലിക്കബിൾ ആയിരുന്നു. കൊമേഴ്ഷ്യലി ആയിട്ട് വളരെ എന്താ പറയുക, വളരെ വേഗത്തിൽ, അല്ലെങ്കിൽ കൊമേഴ്ഷ്യലി ആയിട്ട് ദ്രുതഗതിയിൽ അത് ഉപയോഗിച്ച് തുടങ്ങിയിരുന്നു. കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷൻ വളരെയധികം വർദ്ധിച്ചു. മാത്രമല്ല ഇതിനെ മിനി കമ്പ്യൂട്ടർ എന്ന പേര് വിളിക്കാൻ തുടങ്ങി. തേർഡ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കമ്പ്യൂട്ടറുകളാണ് IBM 360, PDP-8, PDP-11. അടുത്തതായി ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സ്. ഇതിൻ്റെ ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് 1976 മുതൽ 1985 വരെയാണ്. ഈ കാലയളവിലെ കമ്പ്യൂട്ടറിന് വളരെ ഏറെ പ്രത്യേകതകളുണ്ട്. അതായത് ഇത് ഈ കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്തിരുന്നത് BCE, അതായത് വെരി ലാർജ് സ്കെയിൽ ഇൻ്റർഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആണ് ഉപയോഗിച്ചിരുന്നത്. മറ്റ് അതായത് വാക്യൂം ട്യൂബ്സോ അങ്ങനെയുള്ളതൊന്നുമല്ല. അതിലും കൂട്ടി നേരത്തെ അവസാനമായിട്ട് നമ്മൾ പറഞ്ഞ IC ചിപ്പ്, IC ചിപ്പിൻ്റെയും കാട്ടി കുറച്ചുകൂടി ഹയർ വെർഷനാണ് വെരി ലാർജ് സ്കെയിൽ ഇൻ്റർഗ്രേറ്റഡ് സർക്യൂട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇതിലെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ആപ്ലിക്കേഷൻസിന് വളർച്ച എന്ന് തോന്നുന്നില്ല, അതിൻ്റെ ഡെവലപ്മെൻറ്റ് വളരെ വേഗത്തിലായിരുന്നു. പിന്നെ ഇത് ജനറൽ പർപ്പസ് മെഷീൻസ്, അതായത് ഇൻ്ററാക്റ്റീവ് ജനറൽ പർപ്പസ് മെഷീൻസ് ആയിരുന്നു. അതായത് ആളുകൾക്ക് യൂസ് ചെയ്യാനും ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാനും അതുപോലെ ഉപയോഗിക്കാനും കഴിഞ്ഞിരുന്നു ഇങ്ങനെയുള്ള മെഷീൻസ്.
ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്തിരുന്നു എന്നതാണ്. അപ്പോൾ നമുക്ക് ആശയവിനിമയത്തിനൊക്കെ ഇത് വളരെയധികം ഉപയോഗപ്രദമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിന് ഉദാഹരണമാണ് IBM PC, സൂപ്പർ കമ്പ്യൂട്ടറുകളായ ഗ്രേ സീരീസ്, മാക്കിൻഡോഷ് 128K എന്നിവ. കമ്പ്യൂട്ടർ ജനറേഷൻസിലെ അഞ്ചാമത്തെയും അവസാനത്തെയുമായ സെക്ഷനാണ് ഫിഫ്ത് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സ്. ഇതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ 1986 മുതൽ ഇന്നേ ദിവസം വരെ, അതായത് ടിൽ ഡേറ്റ് വരെ. ഇതിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത എന്തെന്ന് പറയുന്നത് ഈ കമ്പ്യൂട്ടറുകൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് AI സപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ്. മറ്റ് ജനറേഷനുകളെ അപേക്ഷിച്ച് വേഗതയും കൃത്യതയും ഇതിന് വളരെയധികമുണ്ട്. നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യാൻ, അതുപോലെ തന്നെ പോർട്ടബിളും സഫിസ്റ്റിക്കേറ്റഡുമാണ് ഫിഫ്ത് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത്. ഫിഫ്ത് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിന് ഉദാഹരണമാണ് പരം 10,000, IBM നോട്ട്ബുക്ക്, പെൻഡിയം PCs എന്നിവ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് കമ്പ്യൂട്ടർ ജനറേഷൻസിനെ കുറിച്ചാണ്. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ദയവായി ചോദിക്കാവുന്നതാണ്. ഏതെങ്കിലും കമ്പ്യൂട്ടറിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ ദയവായി ചോദിക്കുക, കമൻറ്റ് ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അവതരണത്തിലുള്ള മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോട് കൂടി തന്നെ അതിനടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് ആദ്യം കാണാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ അടുത്ത ഒരു ടോപ്പിക്കുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ ജയ് ഹിന്ദ്, വന്ദേ മാതരം.